പത്താം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ് അധ്യായം എട്ട് ഘനരൂപങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പേജ് 195 നാലാമത്തെ ചോദ്യം. വക്കുകളെല്ലാം തുല്യമായ ഒരു സമചതുര സ്തൂപികയുടെ പാദവക്കിൻ്റെ നീളം 18 സെൻറ്റിമീറ്ററാണ്. സ്തൂപികയുടെ വ്യാപ്തം കണക്കാക്കുക. ഒരു സമചതുര സ്തൂപിക അതിൻ്റെ പാദവക്കിൻ്റെ നീളം 18 സെൻറ്റിമീറ്റർ, പാർശ്വവക്ക് ഈ 18 സെൻറ്റിമീറ്റർ, കാരണം വക്കുകളെല്ലാം തുല്യമാണ്. അപ്പോൾ പാദവക്ക് 18, പാർശ്വവക്കുകളും 18 സെൻറ്റിമീറ്റർ വീതമായിരിക്കും. ഇനി ആ സ്തൂപികയുടെ വ്യാപ്തം കണ്ടെത്തണം. വ്യാപ്തം എന്ന് പറയുന്നത് 1/3 a²h. എ എന്ന് പറയുന്നത് 18 കിട്ടി, എച്ച് കണ്ടെത്തണം. എച്ച് നമുക്ക് ലഭിച്ചിട്ടില്ല, എച്ച് ഇതിൽ നിന്നും കണ്ടെത്തണം. എച്ച് കിട്ടണമെങ്കിൽ ആദ്യം എല് കണ്ടെത്തണം, എന്ന് പറഞ്ഞാൽ ചെരിവ് ഉയരം കിട്ടണം. അപ്പോൾ 2 പാദവക്കിൻ്റെ പകുതി നമുക്ക് കിട്ടും. 18 പകുതി 9. അപ്പോൾ 2 പാദവക്കിൻ്റെ പകുതി 9 എന്ന് ലഭിച്ചു. പാർശ്വവക്ക് ഈ 18 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെരിവ് ഉയരം എല് കണ്ടെത്തണം. എല് കണ്ടെത്തിയ ശേഷം മാത്രമേ ഉയരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എൽ സമം ചെരിവ് ഉയരം സമം √(e²-a/2)² ഇ എന്ന് പറഞ്ഞാൽ 18, 18² - a/2 എന്ന് പറഞ്ഞാൽ 9, 9² 18² 324, 9² 81. 324 നിന്നും 81 കുറച്ചു കഴിഞ്ഞാൽ 243. അപ്പോൾ √(243)ആണ് ചെരിവ് ഉയരം കിട്ടിയത്. അപ്പോൾ എൽ സമം √(243) എന്ന് ലഭിച്ചു. 2 പാദവക്കിൻ്റെ പകുതി 9. നമുക്കിനി എച്ച് കണ്ടെത്താം, ഉയരം കണ്ടെത്തണം. എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ √(l²-a/2)². എൽ എന്ന് പറഞ്ഞാൽ √(243). അപ്പോൾ എല്ലിൻ്റെ സ്ഥാനത്ത് √(243)², -a/2 9² 243)². എന്ന് പറയുമ്പോൾ റൂട്ട് പോയിട്ട് 243 ആവും. അപ്പോൾ √(243)-81. 243 നിന്ന് 81 കുറച്ച് കഴിഞ്ഞാൽ 162. √(162)ആണ് നമുക്ക് ഉയരം കിട്ടിയത്. ഇനി വ്യാപ്തം കണ്ടെത്താൻ പറ്റും. 1/3 a²h, എ 18 എന്ന് കിട്ടി, എച്ച് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് √(162). സംഖ്യകൾ കൊടുത്തു കഴിഞ്ഞാൽ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ 18² എച്ച് എന്ന് പറയുമ്പോൾ √(162). 18² 18 × 18 324, √(162). 324 നെ 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 108 എന്ന് കിട്ടും. അതിൻ്റെ കൂടെ √(162). അപ്പോൾ അതിൻ്റെ വ്യാപ്തം 108 √(162) ആയിരിക്കും.